നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. സ്പാർക്ക് മീഡിയ അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന 101 കവിതകൾ അടങ്ങിയ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. കവിതയുടെ പേര് ജന്മം. ഒരു പുരുഷായുസ് 120 വർഷമെന്നാണ് കണക്ക്. പുരുഷായുസ് മുഴുവൻ എത്തുന്നവർ വളരെ വിരളമാണ്. 10-80 വർഷം നമ്മൾ ജീവിക്കുമ്പോൾ 40 വർഷം ഉറങ്ങുകയും 40 വർഷം ജീവിക്കുകയും ചെയ്യുന്നു എന്നതാണല്ലോ കണക്ക്. ഈ കവിത എഴുതുമ്പോൾ എനിക്കുണ്ടായൊരു തോന്നൽ, നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന വില്യം വേഡ്സ്വർത്തും കീറ്റ്സും ഷെല്ലിയും അങ്ങനെ അനേകം കവികൾ പാശ്ചാത്യ ദേശത്തും നമ്മുടെ ദേശത്തും ചങ്ങമ്പുഴയും കുഞ്ഞാനാശാനും തുടങ്ങി ഒരുപാട് പേർ കവികളും കലാകാരന്മാരും വാഗ്ഗേയകാരന്മാരും എല്ലാം ഈ മണ്ണിൽ ജീവിച്ച് പെയ്തൊഴിയുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു ഈ ജീവിതത്തിൽ? നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ എന്ത് നേടി? നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു, എന്ത് നേടി എന്ന് പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. നേട്ടങ്ങളും കോട്ടങ്ങളും എഴുതി തയ്യാറാക്കി വയ്ക്കാനുള്ളതല്ല. ഒരു മനുഷ്യ മനസ്സിൽ നമുക്ക് ഒരു ഇടം കിട്ടുകയാണെങ്കിൽ അതാണ് നമ്മൾ ജീവിച്ചു എന്നതിൻ്റെ ഒരു വലിയ തെളിവ്. ലക്ഷങ്ങൾ ഈ ഭൂമിയെ പറക്കുന്നു, ലക്ഷങ്ങൾ മൺമറഞ്ഞു പോകുന്നു. എത്ര പേർ കാലാതീതമായി ജീവിക്കുന്നു, എത്ര പേർ ലോകമേ അറിയാതെ പോകുന്നു എന്നത് നമുക്ക് കണക്കൂട്ടാൻ കഴിയില്ല. അത്ര ദുഷ്കരമാണത്. അപ്പോൾ ഒരു എഴുത്തുകാരൻ്റെ ജീവിതം അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ്റെ ജീവിതാനുഭവങ്ങൾ, ഒരു എഴുത്തുകാരൻ അയാളുടെ മനസ്സിൽ പതിയുന്ന ഓരോ അനുഭവങ്ങൾ, ഇതെല്ലാം പലവിധമായിട്ടുള്ള തോന്നലുകൾ നമ്മുടെ മുന്നിൽ പ്രതിഫലിക്കുന്നു. കുറേയധികം മഹാരഥന്മാരായ വ്യക്തിത്വങ്ങളെ കാണാനും പരിചയപ്പെടാനും സംസാരിക്കാനും മണിക്കൂറുകൾ കണക്കിന് സംസാരിക്കാനുമുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. പ്രസിദ്ധ എഴുത്തുകാരനും സംവിധായകനുമായ ഗിരീഷ് കർണാട്, BV കാരന്ത്, സായി പരഞ്ച്പൈ, ഗിരീഷ് കാസറവള്ളി, ലോകപ്രശസ്തനായ മൃണാൾ സെൻ, ലോകപ്രശസ്തനായ അടൂർ ഗോപാലകൃഷ്ണൻ, പണ്ഡിറ്റ് ജസ്രാജ്, ഭാരതരത്നം കിട്ടിയ ഭീംസെൻ ജോഷി, ഭാരതരത്നം കിട്ടിയ പണ്ഡിറ്റ് രവിശങ്കർ, ഭാരതരത്നം കിട്ടിയ MS സുബ്ബലക്ഷ്മി, അങ്ങനെ ഒരു നിരവധി പേർ. പക്ഷെ ചില അവസരങ്ങളിൽ ചിലരെ കാണുമ്പോൾ ഉണ്ടായ തോന്നലുകൾ, അതൊരു കുറ്റപ്പെടുത്തലല്ല. കുക്കുടം ഇരുന്ന് കുലുങ്ങുമ്പോൾ അത് കരുതുന്നു, ആ പക്ഷി കരുതുന്നു, ഞാൻ ഈ ലോകത്തെ ഇളക്കി മറിക്കുകയാണ് എന്നാണ്. അല്പമായ അറിവും അല്പമായ ജ്ഞാനവും അല്പമായ ജീവിത സാഹചര്യങ്ങളും ഉൾക്കൊണ്ട കുറേ പേരെയൊക്കെ കാണാൻ കഴിഞ്ഞപ്പോൾ അവരുടെ പ്രതികരണം നന്നെന്ന് പറയാവതല്ല. മോശമെന്ന് പറയുന്നത് ശരിയല്ലല്ലോ, നന്നെന്ന് പറയാവതല്ല. അപ്പോൾ കാലം കടന്നു പോയിക്കൊണ്ടേയിരിക്കും, ഒരു ഒഴുകുന്ന നദി പോലെ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന ഈ വാക്കുകൾ, എൻ്റെ കവിതകൾ ഉൾക്കൊള്ളുന്നവരും ഉൾക്കൊള്ളാത്തവരും, കവി എന്ന് പറയുന്നവരും കവി അല്ല എന്ന് പറയുന്നവരും ഒക്കെ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ രചനകൾ, നമ്മുടെ സങ്കല്പങ്ങൾ,
നമ്മുടെ ജീവിതചര്യകൾ ഇതൊക്കെ നമ്മൾ മനനം ചെയ്യുമ്പോൾ നമ്മളെക്കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിഞ്ഞാൽ അതാണ് ഉത്തമമായ ഒരു രീതി അല്ലെങ്കിൽ ഉത്തമമായ ഒരു മാർഗം ആയി എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഈ ജന്മം എന്ന കവിതയിലെ 4-5 വരികൾ നിങ്ങളെ ചൊല്ലിക്കേൾപ്പിക്കാം. കാലം മായ്ക്കാത്ത കൽപ്പടവുകളിൽ, കാലം മായ്ക്കാത്ത കൽപ്പടവുകളിൽ കാലത്തെയോർത്തു ഞാൻ കാത്തിരിപ്പു. കാലം മായ്ക്കാത്ത കൽപ്പടവുകളിൽ കാലത്തെയോർത്തു ഞാൻ കാത്തിരിപ്പു. എന്തിനു തന്നു ഈ ജീവിതം മണ്ണിൽ, എന്തിനു തന്നു ഈ ജീവിതം മണ്ണിൽ. പാഴ്മുളം തണ്ടിലെ പാട്ടായി മാറാനോ, എന്തിനു തന്നു ഈ ജീവിതം മണ്ണിൽ. പാഴ്മുളം തണ്ടിലെ പാട്ടായി മാറാനോ. കർമ്മകാണ്ഡത്തിൽ നീന്തിത്തുടിക്കാൻ കർമ്മമറിയാതെ പോകുന്നൻ മനസ്സ്. കർമ്മകാണ്ഡത്തിൽ നീന്തിത്തുടിക്കാൻ കർമ്മമറിയാതെ പോകുന്നൻ മനസ്സ്. കാലാന്തരത്തിൽ ഓർമ്മകൾ പേറി, കാലാന്തരത്തിൽ ഓർമ്മകൾ പേറി കടന്നു പോകുന്നു ഞാനെന്ന ബാന്ധൻ. കാലാന്തരത്തിൽ ഓർമ്മകൾ പേറി കടന്നു പോകുന്നു ഞാനെന്ന ബാന്ധൻ. കാലം മായ്ക്കാത്ത കൽപ്പടവുകളിൽ കാലത്തെയോർത്തു ഞാൻ കാത്തിരിപ്പു. കാലത്തെയോർത്തു ഞാൻ കാത്തിരിപ്പു. തുടർന്നുള്ള വരികളും അതിൻ്റെ ദൃശ്യാവിഷ്കരണവും നിങ്ങൾ കാണുക. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. കാലം മായ്ക്കാത്ത കൽപ്പടവുകളിൽ, കാലം മായ്ക്കാത്ത കൽപ്പടവുകളിൽ കാലത്തെയോർത്തു ഞാൻ കാത്തിരിപ്പു. കാലം മായ്ക്കാത്ത കൽപ്പടവുകളിൽ കാലത്തെയോർത്തു ഞാൻ കാത്തിരിപ്പു. എന്തിനു തന്നു ഈ ജീവിതം മണ്ണിൽ, എന്തിനു തന്നു ഈ ജീവിതം മണ്ണിൽ. പാഴ്മുളം തണ്ടിലെ പാട്ടായി മാറാനോ. കാലം മായ്ക്കാത്ത കൽപ്പടവുകളിൽ കാലത്തെയോർത്തു ഞാൻ കാത്തിരിപ്പു. എന്തിനു തന്നു ഈ ജീവിതം മണ്ണിൽ. പാഴ്മുളം തണ്ടിലെ പാട്ടായി മാറാനോ. കർമ്മകാണ്ഡത്തിൽ നീന്തിത്തുടിക്കാൻ, കർമ്മകാണ്ഡത്തിൽ നീന്തിത്തുടിക്കാൻ കർമ്മമറിയാതെ പോകുന്നൻ മനസ്സ്. കർമ്മകാണ്ഡത്തിൽ നീന്തിത്തുടിക്കാൻ കർമ്മമറിയാതെ പോകുന്നൻ മനസ്സ്. കാലാന്തരത്തിൽ ഓർമ്മകൾ പേറി കടന്നു പോകുന്നു ഞാനെന്ന പാന്ധൻ. കർമ്മകാണ്ഡത്തിൽ നീന്തിത്തുടിക്കാൻ കർമ്മമറിയാതെ പോകുന്നൻ മനസ്സ്. കാലാന്തരത്തിൽ ഓർമ്മകൾ പേറി കടന്നു പോകുന്നു ഞാനെന്ന പാന്ധൻ. കടന്നു പോകുന്നു ഞാനെന്ന പാന്ധൻ. കാലം മായ്ക്കാത്ത കൽപ്പടവുകളിൽ കാലത്തെയോർത്തു ഞാൻ കാത്തിരിപ്പു. എന്തിനു തന്നു ഈ ജീവിതം മണ്ണിൽ. പാഴ്മുളം തണ്ടിലെ പാട്ടായി മാറാനോ. ജനിച്ച നാൾ മുതൽ മരിക്കും നാൾ വരെ, ജനിച്ച നാൾ മുതൽ മരിക്കും നാൾ വരെ ദുഃഖത്തിൻ പാനപാത്രത്തിൽ വറ്റുകൾ തേടി. ജനിച്ച നാൾ മുതൽ മരിക്കും നാൾ വരെ ദുഃഖത്തിൻ പാനപാത്രത്തിൽ വറ്റുകൾ തേടി. കൈയിട്ടിളക്കുന്നു പലവട്ടം ഞാൻ, കൈയിട്ടിളക്കുന്നു പലവട്ടം ഞാൻ. എങ്ങും ഈ വസന്തത്തിൻ പൊൻകിരണം കാണാവതില്ല. എങ്ങും ഈ വസന്തത്തിൻ പൊൻകിരണം കാണാവതില്ല. എങ്ങും ഈ വസന്തത്തിൻ പൊൻകിരണം കാണാവതില്ല.
കൺപീലികളിൽ നനവിൻ്റെ സ്പർശമായി, കൺപീലികളിൽ നനവിൻ്റെ സ്പർശമായി, കണ്ണുനീർ വീഴുന്നീ ഭൂവിൽ അനർഗളമായി. കൺപീലികളിൽ നനവിൻ്റെ സ്പർശമായി, കണ്ണുനീർ വീഴുന്നീ ഭൂവിൽ അനർഗളമായി. നീലക്കൊടിവേലി തേടി ഞാൻ ഈ ഭൂമിയിൽ, നീലക്കുറിഞ്ഞി പൂക്കുന്ന നാളുകളോർത്തു ഞാൻ. നീലക്കൊടുവേലി തേടി ഞാൻ ഈ ഭൂമിയിൽ, നീലക്കുറിഞ്ഞി പൂക്കുന്ന നാളുകളോർത്തു ഞാൻ. കൺപീലികളിൽ നനവിൻ്റെ സ്പർശമായി, കണ്ണുനീർ വീഴുന്നീ ഭൂവിൽ അനർഗളമായി. നീലക്കൊടുവേലി തേടി ഞാൻ ഈ ഭൂമിയിൽ, നീലക്കുറിഞ്ഞി പൂക്കുന്ന നാളുകളോർത്തു ഞാൻ. കാലം മായ്ക്കാത്ത കൽപ്പടവുകളിൽ, കാലം മായ്ക്കാത്ത കൽപ്പടവുകളിൽ കാലത്തെയോർത്തു ഞാൻ കാത്തിരിപ്പു. എന്തിനു തന്നു ഈ ജീവിതം മണ്ണിൽ, പാഴ്മുളം തണ്ടിലെ പാട്ടായി മാറാറ്. കൺപീലികളിൽ നനവിൻ്റെ സ്പർശമായി, കണ്ണുനീർ വീഴുന്നീ ഭൂവിൽ അനർഗളമായി. നീലക്കൊടുവേലി തേടി ഞാൻ ഈ ഭൂമിയിൽ, നീലക്കുറിഞ്ഞി പൂക്കുന്ന നാളുകളോർത്തു ഞാൻ. കാലം മാറ്റാത്ത കൽപ്പടവുകളിൽ കാലത്തെയോർത്തു ഞാൻ കാത്തിരിപ്പു. കാലം മാറ്റാത്ത കൽപ്പടവുകളിൽ കാലത്തെയോർത്തു ഞാൻ കാത്തിരിപ്പു. കാലത്തെയോർത്തു ഞാൻ കാത്തിരിപ്പു.